KLCA കൊച്ചി രൂപത നടത്തിവരുന്ന റീഗെയിൻ കൊച്ചിൻ ക്യാമ്പയിനോടനുബന്ധിച്ച് തയ്യാറാക്കിയ വികസന സമീപന രേഖ കൊച്ചി MLA മുഹമ്മദ് ഷിയാസിന് സമർപ്പിച്ചു. ഫോർട്ട് കൊച്ചി ഗാമ ഹെറിറ്റേജ് കൺവെൻഷൻ സെന്ററിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ കൊച്ചി രൂപത ബിഷപ്പ് റൈറ്റ് റവറൻഡ് ഡോക്ടർ ആന്റണി കാട്ടിപ്പറമ്പിൽ വികസന രേഖ MLAക്ക് കൈമാറിയത്. റീഗെയിൻ കൊച്ചിൻ ക്യാമ്പയിന്റെ ഔപചാരിക ഉദ്ഘാടനവും ബിഷപ്പ് നിർവഹിച്ചു. സമ്മേളനത്തിൽ വെച്ച് കൊച്ചി MLA മുഹമ്മദ് ഷിയാസിന് വിപുലമായ അനുമോദനവും സ്വീകരണവും നൽകി. മറുപടി പ്രസംഗത്തിൽ വികസന പദ്ധതികൾ ജനങ്ങളുടെ പൂർണ്ണ സഹകരണത്തോടെ നടപ്പിലാക്കുമെന്ന് ഉറപ്പു നൽകിയ അദ്ദേഹം KLCA കൊച്ചി രൂപത നൽകിയ സ്വീകരണത്തിന് നന്ദി അറിയിക്കുകയും ചെയ്തു. KLCA രൂപത പ്രസിഡന്റ് TA ഡാൽഫിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊച്ചി മേയർ അഡ്വക്കേറ്റ് VK മിനിമോൾ മുഖ്യ അതിഥിയായിരുന്നു. രൂപത ഡയറക്ടർ ഫാദർ ആന്റണി കുഴുവേലിൽ ആമുഖ പ്രഭാഷണം നടത്തി. ഇതോടെ ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.